ചെറുപുഴ കൊല്ലാടിയിൽ റെഡ് സ്റ്റാർ ക്ലബിനെ പച്ച പെയിന്റ് അടിച്ച് വികൃതമാക്കാൻ ശ്രമം. നാടിന്റെ സമാധാന അന്തരീക്ഷം തകർക്കാനുള്ള ശ്രമമാണെന്ന് CPM. ഇന്നലെ രാത്രിയാണ് ക്ലബിനു നേരെ അക്രമമുണ്ടായത്. ക്ലബിന്റെ ബോർഡിലേക്ക് പച്ച പെയിന്റ് ഒഴിച്ച് വികൃതമാക്കുകയായിരുന്നു. ബോർഡിലേക്കും ഭിത്തിയിലേക്കും പെയിന്റ് പടർന്ന നിലയിലാണ്. രാവിലെ വിവരമറിഞ്ഞ പ്രവർത്തകർ ചെറുപുഴ പോലീസിൽ പരാതി നൽകി. പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം നടത്തി. പൊതുവെ സമാധാനം നിലനിൽക്കുന്ന പ്രദേശത്ത് ആസൂത്രിതമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമമാണ് നടന്നതെന്ന് CPM പെരിങ്ങോം ഏരിയ കമ്മിറ്റി അംഗം KD അഗസ്റ്റിൻ ആരോപിച്ചു. ഏതോ ദുഷ്ടശക്തികൾ ഏറ്റവും പ്രധാനപ്പെട്ട സാംസ്കാരിക സ്ഥാപനം എന്ന നിലയ്ക്ക് CPMൻ്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന റെഡ് സ്റ്റാർ ആൻഡ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന് നേരെ പച്ച നിറത്തിലുള്ള പെയിൻ്റ് അടിച്ചത്. പച്ച നിറത്തിലുള്ള പെയിൻ്റ് അടിച്ചത് സ്വാഭാവികമായിട്ടും അത് ലീഗുകാരാണ് എന്ന നിലയ്ക്ക് വ്യാഖ്യാനിക്കാൻ ഇടവരും എന്നതാണ്. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ നാട്ടിൽ മുഴുവൻ ആളുകളോടും സഹകരിച്ചു പോകുന്ന ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകർ എന്ന നിലയ്ക്ക് ഒരു പാർട്ടിയായിട്ടും ആരോടും ഒരു അഭിപ്രായ വ്യത്യാസവും ഇല്ല. ഇത്തരം കുബുദ്ധികളെ തിരിച്ചറിഞ്ഞ് ഒറ്റപ്പെടുത്താൻ നാട്ടുകാർ തയ്യാറാകണമെന്നും CPM ആവശ്യപ്പെട്ടു. ന്യൂസ് ബ്യൂറോ, ചെറുപുഴ.